ഇറ്റ് ഹാസ് എന്താ പറയാ, നല്ലൊരു പടം, നല്ല ഒരു നമ്മുടെ മനസ്സ് നിറയുന്ന ഒരു സിനിമ, നമ്മൾ ഇമോഷണലി കണക്ട് ചെയ്യുന്ന നല്ലൊരു സിനിമയാണ്. എനിക്ക് വേറെ ഒന്നും ഈ പടത്തിനെ പറ്റി പറയാനില്ല. ഐ ഓൺലി ഹാവ് ഹൈ പ്രൈസ് ഫോർ ഓൾ ദ കാസ്റ്റ് ആൻഡ് ക്രൂ ഹു ഹാസ് വർക്ക് വിത്ത് ദിസ് മൂവി. ஏன்னா நீ என் நண்பன்டா. அக்கா ட்ரீட். இந்த அக்கா கூப்பிடுதுன்னு பாட்டு. சந்தியா ட்ரீட். നീ ഏതാ? ഫ്രണ്ട്. സാറേ അളിയനാ. விட்டுட்டு போவில்ல. ഇല്ല, ഇട്ടിട്ട് പോയിന്ന്. நான் விட்டுட்டு போக மாட்டேன். யார்கிட்ட சொல்லனாலும் என்கிட்ட சொல்லலாம்ல. കിട്ടില്ല വിചാരിച്ചു, അപ്പൊ കിട്ടും. കിട്ടും.